മോനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയുന്നേ. ഓ ഞാൻ അത് കാണാൻ എന്താ ചെയ്യാ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യുതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായനെ ഗൗരഗധാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 5-ാമത്തെ അധ്യായമാണ് പഠിച്ചത്. 5-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നു, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി ക്രമേണ പരമപദം പോകുമെന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ അവസാനത്തെ ഇതിൽ പറയാണ്, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ഭഗവാനെ വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് നമുക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന്, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണെന്നും എല്ലാ ലോകങ്ങളുടെ അധിപനാണ്, സർവ്വദേവന്മാരുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെ ഉള്ളിലും കുടികൊള്ളുന്ന പരമാത്മാവാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ മുന്നേറുന്ന ഒരു വ്യക്തി ത്രിഗുണങ്ങളെ, അതായത് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മിക എന്നിങ്ങനെയുള്ള ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് എന്നും ആത്മശാന്തി നേടുന്നു, ആ ശാന്തി നേടുന്നു എന്ന് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് 6-ാമത്തെ അധ്യായമാണ് ധ്യാനയോഗം. അഷ്ടാംഗയോഗ പ്രക്രിയ ചെയ്യുന്നവരെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ അധ്യായത്തിൽ അഷ്ടാംഗയോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ധ്യാനയോഗം. ശ്രീ ഭഗവാനുവാച. ഗീതാമഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പം ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുമ്പം തന്നെ നമ്മുടെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ പൊറുക്കുന്നുവെങ്കിൽ എല്ലാ അധ്യായവും പാരായണം ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ആ ഒരു സുഗതം എന്ന് പറയുന്നതാണ് ഇവിടെ പറയുന്ന ഈ ശ്ലോകം. ഹരിഭക്തി വിലാസത്തിൽ പറയുന്ന ഒരു വരികളാണിത്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച. അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്നയാളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ തന്റെ ബാധ്യതയാണ് കർമ്മം ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ മാത്രം കർമ്മം ചെയ്യുക, ഫലത്തിൽ ആസക്തിയില്ലാതെ അങ്ങനെ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ആ വ്യക്തിയാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ തന്റെ കടമ മറന്ന് കർമ്മം ചെയ്യാതിരിക്കുന്നവനോ അല്ല എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തിലെ ഭഗവാന് എന്താണ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ നിയന്ത്രിക്കുന്ന
ആ ഒരു അഷ്ടാംഗ യോഗ പദ്ധതിയാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ വ്യക്തമാക്കി പറയുന്നത്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക്, വിശേഷിച്ച് ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്കൊന്നും ഈ അഷ്ടാംഗ യോഗ പദ്ധതി ഒന്നും എന്താണ് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അത് വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇന്ന് കാലത്തുള്ള ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് ഒരിക്കലും അത് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ തന്നെ കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമാണെന്ന് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പം ഭഗവാൻ ഈ അധ്യായത്തിൽ അഷ്ടാംഗ യോഗചര്യയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് ഈ കലിയുഗത്തിൽ ഒരിക്കലും അത് നടപ്പിലാക്കാൻ സാധിക്കില്ല. എങ്കിലും ഭഗവാന് കൃഷ്ണാവബോധത്തിലൂടെ എങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കർമ്മത്തിനെ ഫലം ഇച്ഛിക്കാതെ ഫലത്തെ ത്യജിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും താരതമ്യേന എന്താണ് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതെന്നും ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അടുത്ത ശ്ലോകം. അതിനു മുന്നേ ആയിട്ട് നമുക്ക് അഷ്ടാംഗ യോഗത്തെക്കുറിച്ച് യോഗയെക്കുറിച്ച് പഠിക്കണം. അപ്പൊ ഇവിടെ പലതരത്തിലുള്ള യോഗ, ശരീരത്തിനെ വളരെയധികം കഷ്ടപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള യോഗാനുഷ്ഠാനങ്ങൾ ഇവിടെ ചെയ്യുന്നത് കണ്ട്. ഇതാണോ യോഗ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പലതരത്തില് കണ്ടില്ലേ, തല മണ്ണില് കുഴിച്ചിട്ടിട്ട് ദേഹം മാത്രം വെളിയിലേക്ക് കാണിച്ചുകൊണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള യോഗ അനുഷ്ഠാനങ്ങളെ കുറിച്ചാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു നിമിഷം. യോഗ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നമ്മളിവിടെ, എന്താണ് യോഗ? യോഗ എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പലതരത്തിലുള്ള യോഗ കാണുകയാണ്. ഇതൊന്നും ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള യോഗ അനുഷ്ഠാനങ്ങളല്ല ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചറിലുള്ളതൊന്നും. പലതരത്തിലുള്ള യോഗകള്, ഇത്തരത്തിലുള്ള യോഗ ഒന്നും ശരിയായ രീതിയിലുള്ള യോഗയല്ല. ഇത്തരത്തിലുള്ള കർമ്മങ്ങളും ഇത്തരത്തിലുള്ള ശരീരത്തിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള യോഗകളൊന്നും തന്നെ നമ്മളെ ആധ്യാത്മികമായിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഒരിക്കലും ഉയർത്തുന്നില്ല. ഇതൊക്കെ ഭൗതികപരമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ശരീരത്തിന് ഭംഗി കൂട്ടാനോ അല്ലെങ്കിൽ ശരീരത്തിന്റെ തടി കുറയ്ക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് യോഗ എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ യോഗ അതിനു വേണ്ടിയുള്ളതല്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം പലതരത്തിലുള്ള യോഗയുണ്ട്. പ്രഗ്നൻസി പീരീഡിലുള്ള യോഗ, പല തരത്തിലുള്ള യോഗകളാണ് ഇന്ന് കാലത്ത് മനുഷ്യർ ഉപയോഗിക്കുന്നത്. അപ്പം യോഗത്തിൽ യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് ആ യോഗം എന്ന് പറയുന്നത്. ഉദാഹരണം കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. ഈ യോഗം എന്ന് പറയുന്നതിനല്ല, ഈ യോഗങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മൾ എത്തിച്ചേരേണ്ടത് ആ ഈശ്വരനിലേക്കാണ്, ഭഗവാനിലേക്കാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഈ യോഗ അനുഷ്ഠിക്കുന്നത്. അല്ലാതെ എന്താണ് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കരുത് ഇത്തരത്തിലുള്ള യോഗ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരുവാനാണോ ആത്മീയമായിട്ടുള്ള ഉന്നതിയോ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പം അഷ്ടാംഗ യോഗയെ കുറിച്ച് ഇവിടെ പറയുകയാണ്. അപ്പം അഷ്ടാംഗ യോഗയ്ക്ക് 8 പടികളുണ്ട്. അപ്പം അതില് ആദ്യത്തെ ഇതാണ് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഇങ്ങനെ 8 ഘട്ടങ്ങളിലൂടെയാണ് അഷ്ടാംഗ യോഗയുടെ ഓരോ 8 പടിപടിയായിട്ടുള്ള 8 കാര്യങ്ങളിലൂടെയാണ് അഷ്ടാംഗ യോഗ പൂർണ്ണമായിട്ട് എത്തുന്നത്. അപ്പൊ ആ അഷ്ടാംഗ യോഗയുടെ ഓരോ ഘട്ടങ്ങളെയും കുറിച്ച് ഇവിടെ പറയുകയാണ്. യമ എന്നാൽ എന്താണെന്നുള്ളത്. യമം എന്ന് പറഞ്ഞാൽ ആത്മനിയന്ത്രണം പാലിക്കുക എന്നാണ് യമ എന്ന് പറഞ്ഞാൽ. നിയമം എന്ന് പറയുന്നതും ശീലങ്ങളെ കുറിച്ചാണ്. അപ്പം യമം എന്ന് പറഞ്ഞാൽ ആത്മനിയന്ത്രണം പാലിക്കുക. അതായത് ഒരു യോഗ എന്താണ്, ആ ഈശ്വരനുമായിട്ട് നമ്മുടെ മനസ്സിനെ ചേർത്ത് വെക്കാൻ, അല്ലെങ്കിൽ ആ ഈശ്വരനോട് അടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതിന്റെ ആദ്യ പടിയായിട്ടാണ് നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കുക എന്ന് പറയും. അപ്പോൾ നമ്മൾ പിന്തുടരേണ്ട ചില ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ യമ എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ വരുന്നത്. അപ്പൊ അതിനകത്ത് അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹ. അസ്തേയം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കരുത്, അന്യന്റെ മുതൽ മോഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് അസ്തേയം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വിഷയാസക്തികളെ നിയന്ത്രിക്കുക, ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുക. അപ്പൊ ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവര് ധാർമ്മികമായിട്ടുള്ള ചില കാര്യങ്ങൾ
ജീവിതത്തിൽ പിന്തുടരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആത്മനിയന്ത്രണം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഈ യോഗയുടെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ, ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കാൻ പരിശീലിക്കുക എന്നുള്ളതാണ് ആ യമം എന്ന് പറയുന്ന ആ ഒരു ഘട്ടം. അതിനുശേഷം അടുത്ത് വരുന്ന രണ്ടാമത്തെ ഘട്ടമാണ് നിയമം എന്ന് പറയും. അപ്പൊ നിയമം എന്ന് പറയുന്നതും നമുക്ക് ഉണ്ടായിരിക്കേണ്ട നല്ല ശീലങ്ങളെ കുറിച്ചാണ്. അപ്പൊ ആ നല്ല ശീലം എന്ന് പറയുമ്പോൾ അത് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പരിശുദ്ധി ഉണ്ടായിരിക്കണം. നമുക്ക് ആന്തരികമായും ബാഹ്യമായിട്ടുള്ള പരിശുദ്ധി നേടിയെടുക്കുന്നതിനെയാണ് നിയമം എന്ന് പറയുന്നത്. അപ്പം ഈ നിയമം എന്ന് പറയുന്നതിൽ ശൗചം വരും, ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുചിത്വം, പിന്നെ സന്തോഷമായിട്ടിരിക്കുക, എന്താണ് മനസ്സിന്റെ തൃപ്തി, അതായത് നമുക്കൊപ്പമുള്ളവരെ അംഗീകരിക്കുവാനുള്ള മനസ്സ് വേണം. ഉള്ളത് കൊണ്ട് എന്താണ്, നമ്മുടെ സാഹചര്യം എന്താണ്, അതിനകത്ത് ഉള്ളത് കൊണ്ട് എപ്പോഴും തൃപ്തരായിട്ടിരിക്കുക, പോരാ പോരാ എന്നുള്ള ചിന്തയില്ലായ്മ, ഉള്ളിൽ ഏത് സാഹചര്യത്തിലും എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ ഇല്ലെങ്കിലും എപ്പോഴും സംതൃപ്തമായിട്ടിരിക്കുക. പിന്നെ എന്താണ്, തപസ് ചെയ്യുക, അതായത് സഹിഷ്ണുത വളർത്തണം. ലക്ഷ്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ അതിനുള്ള കഠിന പ്രയത്നം ഉണ്ടായിരിക്കുക. ഒപ്പം മനഃശുദ്ധി ഉണ്ടായിരിക്കണം, കർമ്മശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഈ നിയമത്തിൽ വരുന്ന കാര്യങ്ങൾ. അങ്ങനെ സ്വാധ്യായമുണ്ട്, മോക്ഷപ്രാപ്തിക്ക് സഹായകരമായിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ പഠിക്കുക, ഈ നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരനെ അർപ്പിച്ച് ചെയ്യുന്ന ജീവിതചര്യ ചെയ്യുക. ഇതൊക്കെയാണ് ഈ നിയമ എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ വരുന്നത്. അപ്പൊ നിയമം എന്ന് പറയുന്നത്. അടുത്തത് ആസന എന്ന് പറയും. അപ്പം ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യോഗയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്ന ആ ഒരു ഇരിപ്പ്, ആ ഇരിക്കുന്ന ആ ഒരു ഇരുത്തം വളരെ സുഖകരമായിട്ടുള്ളതായിരിക്കണം. അപ്പം അത് സുഖമായിട്ടുള്ള ഒരു ആസനമായിരിക്കണം, ആസനസ്ഥനായിരിക്കുന്നത് നമ്മൾ. അപ്പം നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മനസ്സിനോ ഒന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് മണിക്കൂറുകൾ നമുക്ക് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ അസ്വസ്ഥതകളും ഇല്ലാത്ത രീതിയിൽ സുഖമായിട്ടുള്ള ഒരു ആസനം ആസനസ്ഥനായിരിക്കുക എന്നുള്ളതാണ് ഈ ആസനം എന്നതുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം സുഖം ആസനം, സ്ഥിരാവസ്ഥയും സുഖാവസ്ഥയിലുമുള്ള ശരീരത്തിന്റെ പ്രത്യേക നിലയാണ് ഈ ആസനം എന്ന് പറയുന്നത്. അപ്പം ബുദ്ധിമുട്ടും കഷ്ടപ്പെട്ടും ഒക്കെ ചെയ്യുന്നതൊന്നും ആസനങ്ങളെ അല്ല. അപ്പൊ യോഗാസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാട് നേരം നമുക്ക് സുഖാസനത്തിൽ ഇരിക്കാനായിട്ട് സാധിക്കണം, അസ്വസ്ഥകളൊന്നും തോന്നാനായിട്ട് പാടില്ല. അപ്പം ആ ഇരിക്കുന്ന ആ പൊസിഷനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പ്രാണായാമം. അപ്പൊ പ്രാണം എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രാണൻ, ജീവൻ, നമ്മുടെ ആ പ്രാണന്റെ ആയാമം, അതായത് ശ്വാസത്തിന്റെ നിയന്ത്രണം. ശ്വാസം എന്നത് നമ്മുടെ പ്രാണവായുവാണ്. അപ്പൊ ആ പ്രാണായാമം ചെയ്യുമ്പോൾ ഈ ശ്വാസത്തെ എങ്ങനെയാണ് ബോധപൂർവം നമ്മൾ നിയന്ത്രിക്കുന്നു. അപ്പം പ്രാണായാമം ചെയ്ത് പരിചയമുള്ളവർക്കൊക്കെ അറിയാം, നമ്മൾ ഇടത് മൂക്കിൽ കൂടി നമ്മൾ ശ്വാസത്തെ എടുക്കും, കുറച്ചു നേരം നമ്മൾ അതിനെ ഹോൾഡ് ചെയ്ത് വെക്കും, പിന്നീട് അതിനെ വലത് മൂക്കിൽ കൂടി പുറന്തള്ളും, പിന്നീട് വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നു, കുറച്ചു നേരം അതിനെ പിടിച്ചു നിർത്തുന്നു, വീണ്ടും അത് ഇടത് മൂക്കിൽ കൂടി പുറന്തള്ളുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു ശ്വാസ നിയന്ത്രണ പ്രക്രിയയാണ്. ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നു, കുറച്ചു നേരം അതിനെ നിലനിർത്തുന്നു, പിന്നെ അതുപോലെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുന്നതാണ് ഈ പ്രാണായാമ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പം ഈ പ്രാണായാമ പ്രക്രിയ പലതരത്തിലുണ്ട്. നാഡീശുദ്ധി പ്രാണായാമമുണ്ട്, കപാലഭാതി പ്രാണായാമമുണ്ട്. അങ്ങനെ പ്രാണായാമത്തിന്റെ 3 ഘട്ടങ്ങളുണ്ട്. പൂരകം, കുംഭകം, രേചകം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രാണായാമത്തിന്റെ ഉയർന്ന ഘട്ടങ്ങളുണ്ട്. അതൊക്കെ ഉയർന്ന തലത്തിലുള്ള യോഗിവര്യന്മാര് ഇതിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ആയുസ്സിനെ നീട്ടിക്കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് വിചാരിക്കുമ്പം തന്നെ അവർ ഇച്ഛിക്കുമ്പോൾ മാത്രമേ അവർക്ക് ആ ദേഹത്തിൽ നിന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള പ്രാണായാമങ്ങളും ഇത്തരത്തിലുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ആ പ്രവൃത്തികളാണ് ഇതെല്ലാം പ്രാണായാമം എന്ന് പറയുന്നത്. അടുത്തത് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ധ്യാനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഘട്ടത്തിനെയാണ് ഈ പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഈ എന്താണ്, ആദ്യം നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, അതിനുശേഷം നമ്മൾ സുഖാസനത്തിൽ ഇരിക്കുന്നു. ഈ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ പ്രാണായാമത്തിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൂടുതൽ കൺട്രോൾ ചെയ്യുന്നു. പിന്നീട് ആ ധ്യാനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഘട്ടത്തെയാണ് ഇവിടെ പറയുന്നത്. അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പം ആ ധ്യാനം ചെയ്യാനായിട്ട് ചമ്രം പടിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ആ ഇരിക്കുന്നതിന് സുഖമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരുന്നതിന് ശേഷം നമ്മൾ ഇന്ദ്രിയങ്ങളെ പുറം ലോകത്തുള്ള വസ്തുക്കളിൽ നിന്ന് നമ്മൾ പിൻവലിക്കണം. അപ്പൊ നമ്മൾ പുറം ലോകത്തുള്ള നമ്മൾ മനസ്സിനെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് ആത്മാവിൽ തന്നെ മനസ്സുറപ്പിക്കണം. കാരണം നമ്മൾ ആ ഇരുന്ന് കഴിഞ്ഞ് കണ്ണ് തുറന്നു വെച്ചു കഴിഞ്ഞാൽ കണ്ണ് പല കാഴ്ചകൾ കാണും, പല കാര്യങ്ങൾ കേൾക്കും, ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്കൊക്കെ നമ്മൾ പോകും. അപ്പോൾ നമ്മുടെ മനസ്സ് പലതിലേക്കും വ്യാപരിക്കും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും ആത്മാവിൽ തന്നെ സ്ഥിതമാക്കുവാൻ വേണ്ടിയിട്ട്, ആത്മാവിൽ തന്നെ നമ്മുടെ മനസ്സും ശ്രദ്ധയും ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഘട്ടമാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ആ ഒരു ഘട്ടമാണ് ആത്മാവിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന, ആ ഒരു തന്നിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആത്മാവിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന, ഏകാഗ്രമായിട്ട് മനസ്സുറപ്പിക്കുന്ന ആ ഒരു ഘട്ടത്തിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്.
അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ധാരണ. അതായത് ധ്യാനം ചെയ്യുവാൻ വേണ്ടി ഇരുന്നു കഴിഞ്ഞു ഈ ഇരിപ്പ് സുഖമുള്ള ആസനത്തിൽ ഇരുന്നു. അതിനുശേഷം ധ്യാനത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പുറം ലോകത്ത് നിന്ന് പൂർണ്ണമായിട്ടും പിൻവലിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എന്താണ് പിന്നീട് വരുന്ന വിഷയം? എന്താ? ഒരു ധ്യാന വിഷയം വേണം നമ്മൾക്ക്. അപ്പം ഏതെങ്കിലും ഒരു വ്യക്തിയിലോ ഒരു വസ്തുവിലോ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അപ്പം മനസ്സ് ഒരു പ്രത്യേക ബിന്ദുവിലോ ഒരു വസ്തുവിലോ കേന്ദ്രീകരിക്കുന്നു. അതിനാണ് ധ്യാന വിഷയം എന്ന് പറയുന്നത്. അപ്പം മനസ്സിന്റെ ശ്രദ്ധയെ ഒരു പ്രത്യേക ബിന്ദുവിലോ അല്ലെങ്കിൽ ഈശ്വരന്റെ രൂപത്തിലോ മനസ്സുറപ്പിക്കുന്നു. അപ്പം ഇതാണ് ധ്യാനം എന്ന് പറയുന്നത്. ധാരണ എന്ന് പറയുന്നത് ഇതാണ്. അടുത്തത് ധ്യാനം എന്ന് പറയുന്നു. അപ്പം ധാരണയിലൂടെ ആ ധ്യാന വിഷയം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഈശ്വരന്റെ രൂപമാകാം, അല്ലെങ്കിൽ എന്താണ് ബ്രഹ്മവാദികളൊക്കെ ആണെങ്കിൽ ഒരു വെളിച്ചത്തെ ആയിരിക്കും മനസ്സിൽ കരുതുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ധ്യാന വിഷയം ഉണ്ടായിരിക്കും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച്. അതിനുശേഷം ഏത് രൂപത്തിനെയാണോ നമ്മൾ ധ്യാനിക്കാൻ ഉദ്ദേശിച്ചത് ആ ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധ നിലനിൽക്കുന്ന അവസ്ഥ. മറ്റൊന്നിലേക്കും പുറം ലോകത്തെക്കുറിച്ച് ഒന്നിനെക്കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കുന്നതേ ഇല്ല. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായും കൊട്ടിയടച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ആ അന്തരാത്മാവിലേക്ക് മാത്രം ഏകാഗ്രമായിട്ട് ആ മനസ്സിന്റെ ശ്രദ്ധ അങ്ങനെ തന്നെ കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയാണ് ധ്യാനം എന്ന് പറയുന്നത്. അടുത്ത അവസാനത്തെ ഘട്ടത്തിനെയാണ് സമാധി എന്ന് പറയുന്നത്. സമാധി എന്ന് പറഞ്ഞാൽ ഇവിടെ ആ പരമമായിട്ടുള്ള ആ സത്യത്തിലേക്ക് പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു അതിന്റെ ഒരു ഉന്നതമായിട്ടുള്ള ഒരു ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു ഘട്ടമാണ്. ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഘട്ടത്തിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പം ഈ സമാധി ഘട്ടത്തിൽ ധ്യാനം ചെയ്യുന്ന ആ ഒരു വ്യക്തിയും ധ്യാനം എന്ന പ്രവൃത്തിയും വ്യത്യാസമില്ലാതെ രണ്ടും കൂടെ ചേർന്നുകൊണ്ട് ആ ഈശ്വരനിലേക്ക് തന്നെ മുഴുകി അതിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിനെയാണ് സമാധി എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ ഈ 8 ഘട്ടങ്ങൾ അടങ്ങുന്നതാണ് അഷ്ടാംഗ യോഗചര്യ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായിട്ടുള്ള ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവുമായിട്ട് വരുന്നത്. അപ്പം ഭൗതികാസക്തികളെയൊക്കെ ഭൗതികാസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ തടഞ്ഞു വെക്കുന്ന യോഗിയും എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടാണ് പരിശീലിക്കുന്നത്. അപ്പോ മനസ്സിന്റെ സഹായത്തോടുകൂടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് യോഗി ഈ യോഗചര്യകളൊക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പൊ ഇവിടെ ആ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയണം. നമ്മുടെ മനസ്സിനെ നമ്മൾ ഉദ്ധരിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ ജീവനെയോ ഒക്കെ നമുക്ക് സന്ദർഭത്തിനനുസരിച്ച് ഇവിടെ പറയാമെന്ന് പറയുകയാണ്. അപ്പൊ യോഗശാസ്ത്ര പ്രകാരം മനസ്സിനും ബദ്ധനായിട്ടുള്ള ആത്മാവിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് മനസ്സാണ് ആ ഏകാഗ്രമായിട്ട് നിലനിൽക്കേണ്ടത്. അപ്പം ആ മനസ്സായതുകൊണ്ട് ഇവിടെ ആത്മപദം എന്ന പദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശ്ലോകത്തിൽ പറയുന്ന ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ എന്ന് പറയുന്നത്. അപ്പം മനോനിയന്ത്രണവും ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്ന് അതിനെ മോചിപ്പിക്കലുമാണ് യോഗത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് യോഗത്തിന്റെ ലക്ഷ്യം, അഷ്ടാംഗ യോഗചര്യയുടെ ലക്ഷ്യം. അപ്പം ബദ്ധനായിട്ടുള്ള ആത്മാവിനെ അജ്ഞാനമാകുന്ന ആ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറ്റാൻ വേണ്ടിയിട്ട് ഉതകുന്ന ഒരു പരിശീലനം മനസ്സിന് നൽകണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭൗതിക ലോകത്ത് നിന്ന് പൂർണ്ണമായിട്ടുള്ള മോചനം ലഭിക്കുള്ളൂ. അപ്പം ഒരാള് ഭൗതിക ലോകത്തില് മനസ്സിന്റെ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ സ്വാധീനതയിൽ പെട്ടുപോകും. അപ്പം നമ്മൾ എന്താണ്? ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം നേടാനുള്ള മിഥ്യാഹങ്കാരവുമായി മനസ്സ് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനും അതിന്റെ മോഹവലയങ്ങളിൽപ്പെട്ട് ആ വിഷയാസക്തിയിൽ പെട്ടുപോവുകയും ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ള ആകർഷണ വലയത്തിൽ നമ്മൾ അധപതിച്ചു പോവരുത്.
അത്തരം വിഷയങ്ങളോടുള്ള ആകർഷണത്തിൽ നമ്മൾ സ്വയം അധപതിക്കരുത്. നമ്മൾ എന്ത് വേണം, ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ ഉദ്ധരിക്കണം, ഉയർപ്പിക്കണം എന്ന് പറയണം. അതായത് ഈശ്വരനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് ആ മനസ്സിനെ ഭൗതിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മനസ്സ് നമുക്ക് ശത്രു തന്നെയാണ്. കാരണം എന്താണ്, നമ്മൾ വീണ്ടും വീണ്ടും എത്രത്തോളം നമ്മൾ ഭൗതിക വിഷയങ്ങളോട് ആസക്തിയോടുകൂടി നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് ദുഃഖവും ദുരിതവും മാത്രമല്ല വീണ്ടും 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 അനേകം ജന്മങ്ങൾ എടുക്കേണ്ട ഒരു തലത്തിലേക്ക് നമ്മൾ തരം താഴ്ന്നു പോകുന്നു. നമുക്ക് ഉയരാനായിട്ടുള്ള യാതൊരു അവസരവും നമ്മൾ തന്നെയായിട്ട് ഇല്ലാതാക്കുന്നു. നമ്മൾ ആ ഭൗതിക വിഷയങ്ങളോട് ആസക്തി പൂണ്ട് ഭൗതികപരമായിട്ടുള്ള അറിവും കർമ്മങ്ങളും മാത്രം ചെയ്യുമ്പോൾ നമ്മൾ ആ ഭൗതിക വിഷയത്തിൽ പെട്ടുപോവുകയും ഈ ലോകത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം ഇവിടെ തന്നെ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് എന്താണ്, മനസ്സ് ശത്രുവായിട്ട് തന്നെയായിരിക്കും. കാരണം മനസ്സിന് അറിവില്ല, ജ്ഞാനം നേടാനുള്ള അറിവില്ല. എന്നാൽ ആ മനസ്സിനെ നമുക്ക് മിത്രവുമാക്കി മാറ്റാൻ പറ്റും. എങ്ങനെ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ അധപതിക്കരുത്. നമ്മൾ ആ മനസ്സിനെ നമ്മൾ തന്നെ ഉയർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മനസ്സുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. ഈ ഒരു ജന്മം കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാകുള്ളൂ. അപ്പം ആ മനസ്സിനെ ഒരേ സമയം ബന്ധുവുമാക്കും, നമുക്ക് ശത്രുവുമായി തീരും. അപ്പം ആ ബന്ധു ആക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഈ ഒരു മനുഷ്യജന്മത്തില് ആ ഭൗതിക വിഷയങ്ങളോടുള്ള ആകർഷണം കൊണ്ട് നമ്മൾ സ്വയം ഒരിക്കലും അധപതിച്ചു പോകരുത്. എത്രമാത്രം നമ്മൾ അതിനോട് ആകർഷണമാകുന്നു അത്രമാത്രം നമ്മൾ ആ ഭൗതിക അസ്തിത്വത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും കുടുങ്ങിപ്പോകും. അപ്പം കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുവാനുള്ള ഒരേ ഒരു ഉത്തമ മാർഗം എന്ന് പറയുന്ന ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ആത്മൈവ ഹ്യ ആത്മാ എന്ന് പറയുന്നതിനോട് എന്ന് പറയുകയാണ്. അപ്പം കൂടുതൽ ഭൗതിക ബന്ധനത്തിൽ പോകരുത്. ആ കൃഷ്ണാവബോധത്തിന് ഊന്നൽ കൊടുക്കണം എന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ടായിരിക്കണം ഈ മനുഷ്യജന്മം നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. അപ്പൊ മനസ്സ് തന്നെയാണ് നമുക്ക് ഉറ്റ ശത്രുവും ഉറ്റ ബന്ധുവുമായി തീരുന്നത്. അപ്പം മനസ്സിനെ ശത്രു ആവുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ എത്രത്തോളം ഭൗതിക വിഷയങ്ങളോട് ആസക്തമായിരിക്കുന്നോ ആ മനസ്സ് പല വഴിക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. പലതരത്തിലുള്ള വിഷയങ്ങളിൽ ആസക്തമാകാൻ മനസ്സ് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത്രത്തോളം ശക്തിയുണ്ട് ഭൗതിക പ്രകൃതിക്ക്, ത്രിഗുണങ്ങൾക്ക്. അപ്പൊ ആ ത്രിഗുണങ്ങളാൽ പ്രേരിതമാവാതെ, ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടു പോവാതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങൾക്ക് നാഥനായിട്ട് തീരണം നമ്മൾ. ഇന്ദ്രിയങ്ങൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളിലേക്ക് ചെന്ന് വഴുതി വീഴുക, അവിടെ നിന്ന് ദുഃഖങ്ങൾ അനുഭവിക്കാൻ ഇടയാക്കാതെ കൃഷ്ണാവബോധത്തിൽ ഉയരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരികയാണ്. അടുത്ത ശ്ലോകം, 6ാമത്തെ ശ്ലോകം. ബന്ധുരാത്മാത്മനസ്തസ്യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യന് ഒരു ജന്മത്തില് പൂർവ്വജന്മത്തിൽ ചെയ്ത സുഹൃതം കൊണ്ട് ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയുവാനും മനസ്സിലാക്കുവാനും കഴിയുകയും കൃഷ്ണാവബോധം പിന്തുടരുവാനും അതിനെ പരിശീലിക്കുവാനും കഴിയുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ബന്ധുവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിനെ ആ ഭഗവാനെ സ്വീകരിക്കുകയും ഭഗവാനിൽ ദൃഢവിശ്വാസം ഉണ്ടാവുകയും അതുവഴി ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനും ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനുള്ള ഒരു ബുദ്ധിയിലേക്ക് അദ്ദേഹം ഉയർന്നു കഴിഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ഭൗതിക ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇനി എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടായാൽ തന്നെ അദ്ദേഹം ശരീരവുമായിട്ട് ഈ ഭൂമിയിൽ നിൽക്കുന്നിടത്തോളം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും തീർച്ചയായിട്ടും. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിനെ അതൊന്നും ബാധിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി മുഴുവൻ അദ്ദേഹം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യത്താൽ അതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിക്കില്ല. പക്ഷെ ഇതിനൊന്നും കഴിയാതെ പൂർണ്ണമായിട്ടും ഭൗതിക വിഷയങ്ങളിൽ ആസക്തമായിട്ട് അജ്ഞാനത്തിൽ മുഴുകി കഴിയുന്ന ആ ശരീരവും ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും മാത്രം മുഴുകി കഴിയുന്ന ഒരു വ്യക്തി, ഒരു സാധാരണ ഒരു ലൗകിക ജീവിക്ക്, ഒരു ലൗകികപരമായിട്ടുള്ള ബുദ്ധിയും ബോധമുള്ള ഒരു ജീവാത്മാവിനോ ആ ഒരു വ്യക്തിക്ക് അയാളുടെ മനസ്സുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. കാരണം അയാൾ വീണ്ടും വീണ്ടും അധവധിക്കുള്ളൂ. അയാളുടെ ബുദ്ധി മനസ്സുമൊക്കെ അയാൾക്ക് വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ട ജനന മരണ ചക്രത്തിൽ പെട്ടുഴലേണ്ട തരത്തിലുള്ള ബുദ്ധിയും ബോധവുമാണ് അയാൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സ് പരമശത്രുവായിട്ട് ഭവിക്കുന്നു. കാരണം ആ മനസ്സുകൊണ്ട് അയാൾക്ക് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള ഒരു തലത്തിലേക്ക് അയാൾ എത്തുന്നില്ല. ആ ഒരു ജ്ഞാനം ലഭിക്കുവാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. അപ്പം മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനുഷ്യന്റെ ധർമ്മം നിറവേറ്റുന്നതിൽ ഒരു ആത്മസുഹൃത്താക്കാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗചര്യയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുകയാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ മനസ്സിലാക്കി.
അപ്പൊ മനുഷ്യന്റെ ധർമ്മം എന്താണ്? മൃഗങ്ങളെ പോലെ ജീവിക്കുക എന്നുള്ളതല്ല. മൃഗങ്ങളും പോലെ തന്നെ തിന്നുക, ഉറങ്ങുക, പിന്നെ മൈഥുനം ചെയ്യുക, സ്വയം രക്ഷ ചെയ്യുക എന്നൊക്കെ തന്നെ ഉള്ളത് മനുഷ്യന് ഇത് മൃഗങ്ങൾക്ക് പറ്റുന്നതാണ്. പക്ഷെ അതിനെ കഴിഞ്ഞ് ഉയർന്ന ജീവാത്മാക്കളാണ് മനുഷ്യരെന്ന് പറയുന്നത്. അവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ധർമ്മം അനുസരിച്ച് ജീവിക്കാനും അവർക്ക് മോക്ഷപ്രാപ്തി നേടുവാനുള്ള ഒരു അത് മനുഷ്യജന്മത്തിലേ സാധിക്കുള്ളൂ. എന്നിട്ടും അതൊന്നും മനസ്സിലാവാതെ ഭൗതിക വിഷയങ്ങളിൽ മാത്രം മുഴുകി അതിനപ്പുറം ഒന്നുമില്ല, ഇത് തന്നെയാണ് ഏറ്റവും പരമമായിട്ടുള്ളത്, ഇതിനപ്പുറം ഒരു സത്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഡ്ഢിത്തരം പറഞ്ഞ് അജ്ഞാനത്തിൽ മുഴുകി ഒരു മനുഷ്യധർമ്മത്തെ നിറവേറ്റുന്നതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ആ മനസ്സിനെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിന് വേണ്ടുന്നത്, അല്ലെങ്കിൽ ആത്മാവിന് വേണ്ടുന്നത് എന്താണ്? ആത്മാവിന് ഭഗവാനെ മനസ്സിലാക്കി കൊടുക്കുക. ഭഗവാന്റെ അംശമാണ് ആത്മാവ്. അപ്പൊ ആ ഭഗവാനെ പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മൾ മറന്നു കിടക്കുകയാണ്, ഒരുപാട് യുഗങ്ങളായിട്ട് ഭഗവാനെ മറന്നു പോയിരിക്കുകയാണ് ഈ ഭൗതിക തലത്തിലുള്ള ബന്ധം കാരണം. അപ്പം ഭഗവാനെ മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഭഗവാനെ അറിയാനായിട്ട് സാധിച്ചില്ല എങ്കിൽ പോലും അഷ്ടാംഗ യോഗചര്യയിലൂടെ തുടക്കത്തിൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ഒരു ബുദ്ധി തലത്തിലെങ്കിലും നമ്മൾ എത്തണം എന്ന് പറയുകയാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണം. മനോനിയന്ത്രണം ഇല്ലാതെ നമുക്ക് യോഗാഭ്യാസം നടത്താൻ സാധിക്കില്ല. അത് വെറും ഒരു ബാഹ്യ പ്രകടനം മാത്രമേ ഉള്ളൂ. ഇന്ന് കാലത്ത് കാണിക്കുന്നത് പോലെ യോഗ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ ചെയ്യുന്നത് പോലെയുള്ള ബാഹ്യ പ്രകടനം മാത്രമാകാൻ അതൊക്കെ വെറും സമയം പാഴാക്കലല്ലാതെ മറ്റൊരു ഗുണവും നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരുകയില്ല. നമുക്ക് വീണ്ടും നമ്മൾ ഭൗതിക ബന്ധനത്തിൽ പെട്ടുപോകുന്ന കർമ്മമാണത്. അപ്പം യോഗ ചെയ്യുന്നത് കൊണ്ട് എന്താണ്, നമ്മൾ ആധ്യാത്മികമായിട്ട് നമുക്ക് ഉയരാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് യോഗ എന്ന് പറഞ്ഞാൽ ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ആ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന രീതിയിലാണ് നമ്മൾ യോഗ അനുഷ്ഠിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അത് നമുക്ക് ഗുണമായിട്ട് വർത്തിക്കുള്ളൂ. അല്ലെങ്കിൽ അത് വെറും സമയം പാഴാക്കലാണെന്ന് പറയാം. അപ്പൊ മനസ്സിനെ ജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഏറ്റവും പരമശത്രു എന്ന് പറയുന്നത് മനസ്സ് തന്നെയാണ്. അപ്പൊ ആ മനസ്സിനെ നമ്മൾ ബന്ധുവാക്കി മാറ്റണം. ഈശ്വരനെ കുറിച്ച് അറിയുകയും ഈശ്വരനോടുള്ള താല്പര്യം വർദ്ധിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സ് ബന്ധുവായിട്ട് വരുന്നുള്ളൂ. അടുത്തത് 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ച് കീഴടക്കാൻ സാധിച്ച, അതായത് മനസ്സിനെ കീഴടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് പറയുന്നതിന്റെ പിന്നാലെ ഒന്നും ഒരിക്കലും അദ്ദേഹത്തിന്റെ മനസ്സോ ചിന്തയോ പ്രവൃത്തിയോ പോവില്ല. മനസ്സ് പലതിനും പ്രേരിപ്പിക്കും നമ്മളെ. അന്നേരം അതിന്റെ പുറകെ പോവാതെ കാണുന്നതിലും കേൾക്കുന്നതിലും ഒക്കെ പലതിലേക്കും മനസ്സ് ഇങ്ങനെ മോഹിപ്പിച്ചു കൊണ്ടുപോകും നമ്മളെ. അപ്പം അതിലൊന്നും പെടാതെ പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിച്ച് അങ്ങനെ മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പരമമായിട്ടുള്ള ശാന്തി ഉണ്ടാവും. അല്ലാത്തവർക്ക്, മനസ്സിന്റെ പുറകെ പിന്നാലെ പായുന്നവർക്കൊന്നും ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും ദുഃഖവും ദുരിതവും ഉത്കണ്ഠകളും ഇത് തന്നെയായിരിക്കും ഫലം ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി, മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തിക്ക് നിത്യശാന്തി തന്നെയായിരിക്കും ഫലം. അതുകൊണ്ട് തന്നെ ആ ശാന്തി നേടുന്നത് കൊണ്ട് തന്നെ പരമാത്മാവിനെ അദ്ദേഹം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ആ പരമാത്മാവിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ട്. ആ ശരീരം എന്ത്, ആത്മാവ് എന്ത് എന്നുള്ളതൊക്കെ വ്യക്തമായി മനസ്സിലാക്കി ആ ജ്ഞാനത്തിലേക്ക് എത്തിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. മാതാജി കേൾക്കുന്നില്ല. കേട്ടില്ല, കട്ടായി പോയി. സ്ക്രീനിലും ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജിക്ക് നെറ്റിന്റെ വല്ല പ്രോബ്ലം വന്നു കാണും. ഹരേ കൃഷ്ണ. നല്ല മഴയല്ലേ, എല്ലാവിടെയും നെറ്റ് ഇഷ്യൂ ഉണ്ട്, അതായിരിക്കും കാരണം. ലെഫ്റ്റ് ആയി തോന്നുന്നു മാതാജി. മാതാജി കേൾക്കുന്നില്ല. മാതാജി ഓക്കെ വെയിറ്റ് ചെയ്യൂ. ഹരേ കൃഷ്ണ.
ഇത് 6:30യുടെ ക്ലാസ് ആണോ അതോ 6 മണിക്ക് തുടങ്ങിയതാണോ? ഹരേ കൃഷ്ണ. ഇത് 6:30 ക്ലാസ് ആണ്. അത് 10 ഭഗവതി മിനിറ്റ് ഇടയ്ക്ക് മുമ്പേ ഇവിടെ അല്ലയോ? വൈഫൈ കട്ടായി പോയി, കറണ്ട് പോയിരുന്നു. ഇപ്പം റീകണക്ട് ആയത്, ഇപ്പൊ കണക്ട് ചെയ്തതേ ഹരേ ഉള്ളൂ. കൃഷ്ണ. ഒന്ന് തന്നെ ഒന്ന് ഹോസ്റ്റ് ചെയ്യണേ, ഹോസ്റ്റ് ആക്കണേ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പം മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ എന്ന് പറയുകയാണ്. അപ്പം മാനവും അപമാനവും ശരീര സംബന്ധമായിട്ടുള്ള ആ മിഥ്യാഹങ്കാരം കൊണ്ട് ഉണ്ടാകുന്ന ഭാവമാണ് മാനവും അപമാനവും. ഒരാള് നമ്മളെ കുറ്റപ്പെടുത്തുക, അപമാനിക്കുക, അല്ലെങ്കിൽ നമുക്ക് അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ പറയുന്നതൊക്കെ ഞാൻ എന്റെ എന്നുള്ള ഒരു ആ ശരീരബോധത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം ചൂടും തണുപ്പും ചൂടും എന്ന് പറയുന്നത് ശരീരത്തിന് ശരീര സംബന്ധമായിട്ടുള്ളത്. ദുഃഖവും സുഖവും എന്ന് പറയുന്നത് എന്താണ്? മനസ്സ് സംബന്ധമായിട്ടുള്ളത്. മാനവും അപമാനവും എന്ന് പറയുന്നത് മിഥ്യാഹങ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഈ ഒരു വ്യക്തിക്ക് എന്താണ്? ആ ശാന്തി നേടി, മനസ്സിനെ കീഴടക്കി ശാന്തി നേടി പരമാത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞ വ്യക്തിക്ക് ഒരിക്കലും ഈ എന്താണ് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും ഒക്കെ ഒരുപോലെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. അപ്പം ഓരോ ജീവാത്മാക്കും ഭഗവാന്റെ കൽപ്പിതങ്ങൾ അനുസരിച്ചിട്ടാണ് ഓരോ ചുമതലകളും നിറവേറ്റുന്നത്. അപ്പം ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അപ്പൊ മനസ്സെന്താണ്? ബാഹ്യമായിട്ടുള്ള മായാശക്തിയാൽ വഴിതെറ്റിപ്പോകുമ്പോൾ മനുഷ്യൻ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകുന്നു. ഏതെങ്കിലും ഒരു യോഗാനുഷ്ഠാനം വഴി മനോനിയന്ത്രണം നേടിയാൽ പ്രാപ്യസ്ഥാനം പോവുകയെന്ന് കണക്കാക്കാം. ഒരാൾ ഉത്കൃഷ്ടനായിട്ടുള്ള അധികാരിയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കണം. മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾ പരമകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ നമ്മള് പിന്നാണ് ആ മനസ്സിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം എന്നാണ് പറയുന്നത്. ഈ യോഗാനുഷ്ഠാനം, ഏതെങ്കിലും ഒരു യോഗാനുഷ്ഠാനം വഴി ആ മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ ആദ്യം ശ്രമിക്കണം. അപ്പം ഈശ്വര കൽപ്പിതമായിട്ടാണ് നമ്മൾ ഓരോ ജീവാത്മാക്കളും ഓരോ കർമ്മങ്ങളും ചെയ്യാൻ പ്രേരിതമാകുന്നത്. എന്താണ്? ആ ഭൗതിക പ്രകൃതി നമ്മൾ എപ്പോഴും ആ മായയിൽ പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം അതിനകത്ത് വീണു പോവാതെ നമ്മൾ എപ്പോഴും എന്താണ്? ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെ മനസ്സിനെ ഒരിക്കലും ആ ഭൗതിക വിഷയത്തിലേക്ക് ആസക്തമാവാതെ മുന്നോട്ട് നീങ്ങാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ സ്ക്രീൻ. അടുത്ത ശ്ലോകം. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെ. അങ്ങനെ മനസ്സിനെ കീഴടക്കി ശാന്തി നേടി പരമാത്മാവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എല്ലാത്തിലും എല്ലാ അനുഭവങ്ങളും അദ്ദേഹത്തിന് ഒരുപോലെ തന്നെയാണ്. അദ്ദേഹത്തിന് അതിലൊന്നും വിഭ്രാന്തിപ്പെട്ടു പോകുന്നില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരവും ജ്ഞാനവും തികച്ചും സംതൃപ്തനായിട്ടുള്ള ആത്മസാക്ഷാത്കാരം കൊണ്ടും ജ്ഞാനം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് വിളിക്കുന്നു. ആത്മസംയമിയായ ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. കാരണം അഭൗതികത എന്ന് പറയുമ്പോൾ അദ്ദേഹം തികച്ചും ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നും അതീതനായിട്ട് വർത്തിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെ. അപ്പം ജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്ന ഒരു വ്യക്തിക്ക് എന്താണ്? ആ ഒരു വ്യക്തിയുടെ ദൃഷ്ടിയിലെ കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ മാത്രമേ അദ്ദേഹത്തിന് തോന്നുന്നുള്ളൂ. അദ്ദേഹത്തിന് ഒന്നിനും വേർതിരിവ് ഉണ്ടാവുന്നില്ല. അജ്ഞാനം കൊണ്ട് അത്രയും മനസ്സിന്റെ തലം അത്രയും ഉയരുന്നു. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധപ്രജ്ഞനായിട്ടുള്ള ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കാരുണ്യം മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് നമുക്ക് ഒരിക്കലും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് ഒരു എന്താണ്? ഒരു യോഗ്യനായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് തന്നെ നമുക്കത്, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ സഹവാസം കൊണ്ട് മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭക്തന്റെ സഹവാസം കൊണ്ട് മാത്രമേ നമുക്ക് ആ കൃഷ്ണാവബോധം നമുക്ക് ഉദിക്കുകയുള്ളൂ. അപ്പം ശുദ്ധ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്താൽ ഒരു ഭക്തൻ എപ്പോഴും സംതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എപ്പോഴും ഉയർന്ന ജ്ഞാന അവസ്ഥയിലാണ്. എന്നാൽ ഒരു ഭൗതിക വിഷയത്തിൽ മുഴുകി കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു അവസ്ഥയല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ
ആ ഭൗതിക വിഷയത്തിൽ ആണ്ടുകിടക്കുന്ന ആ ഒരു വ്യക്തിക്ക് എപ്പോഴും ദുഃഖവും ദുരിതവുമായിരിക്കും ഫലം. എന്നാൽ ആ ജ്ഞാനസ്ഥനായിട്ടുള്ള കൃഷ്ണാവബോധത്താൽ സംതൃപ്തി നേടിയിരിക്കുന്ന ആ വ്യക്തി എപ്പോഴും ജ്ഞാന സാക്ഷാത്കാരത്തിൽ അദ്ദേഹം ഉയർന്ന തലത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിനെ അത് പിന്നീട് പരിപൂർണതയിൽ എത്തിക്കുകയും ചെയ്യുന്നു. അധ ശ്രീകൃഷ്ണ നാമാദി നദവേദ്ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആ മാലിന്യങ്ങളെല്ലാം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് ഈശ്വരനെ അറിയാനായിട്ട് സാധിക്കില്ല. ആ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായി കഴിഞ്ഞ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ നാമത്തെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും ഭഗവാന്റെ ഗുണങ്ങൾ, ലീലകളെയൊക്കെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ അല്ലാത്തടത്തോളം ഭൗതിക വിഷയങ്ങളിൽ ആണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ആ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനോ ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കുവാനോ ഒരിക്കലും സാധ്യമല്ല. അപ്പം ആ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമായി വരുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ചെയ്യുന്ന അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ചും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അടുത്ത ശ്ലോകം. വീഡിയോ ഓഫ് നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നത ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ച അർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് യോഗിയാവാൻ കഴിയാത്തത്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല എന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുകയാണ്. അപ്പൊ അത്തരത്തിലുള്ളവർക്കൊന്നും ഒരു യോഗയിലേക്ക് ഉയരുവാനോ അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കുവാനോ വേണ്ട തരത്തിലുള്ള ഒരു ആത്മസംയമനോ അല്ലെങ്കിൽ ഒരു ഏകാഗ്രതയോ അവരുടെ മനസ്സിന് ലഭിക്കില്ല. കാരണം അവരുടെ കർമ്മം അങ്ങനെയുള്ള രീതിയിലാണ് അവരുടെ മനസ്സിനെ പരിചയപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വ്യക്തികൾക്കൊന്നും ഒരു യോഗിയാവാനായിട്ട് സാധിക്കില്ല. അടുത്ത ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെ അകറ്റാൻ കഴിയാം. അപ്പം വേണ്ടതിലേറെ ആഹാരം കഴിക്കുന്നവനും തീരെ ആഹാരം കഴിക്കാതിരിക്കുന്നവനും ഒരിക്കലും ഒരു യോഗിയാവാൻ കഴിയില്ല. അപ്പം മിതമായിട്ട് ആഹാരം കഴിക്കുക, മിതമായിട്ടുള്ള നിദ്ര, വിഹാരം ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക, പ്രവൃത്തി ചെയ്യുക എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന്. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ കഴിയുമെന്ന് പറയാം. അപ്പം യോഗം പരിശീലിക്കണമെങ്കിൽ നമുക്ക് നമ്മളിപ്പം യോഗ പരിശീലനത്തിന്റെ 8 ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിൽ ആദ്യം തന്നെ പറഞ്ഞാണ് യമോ നിയമം. നമ്മുടെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുക, നമ്മുടെ ജീവിതത്തിൽ ധർമ്മം അനുഷ്ഠിച്ചുള്ള കാര്യങ്ങളെ നമ്മൾ പരിശീലിച്ചെടുക്കുക. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ചെടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആഹാരം, നിദ്രയിലും പ്രവൃത്തിയിലും ഒക്കെ നമുക്ക് നിയന്ത്രണം പാലിക്കുവാനായിട്ട് സാധിക്കും. അപ്പം മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യോഗ പരിശീലനത്തിൽ ഉയരുവാനും അതിലൂടെ ദുഃഖങ്ങളെ അകറ്റുന്ന രീതിയിലേക്ക് മനസ്സിനെ ഉയർത്തുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അടുത്ത 30ാമത്തെ ശ്ലോകം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പം ഇത്തരത്തിൽ ജ്ഞാനം നേടിയ ഒരു വ്യക്തി, ഇങ്ങനെ ഉയർന്ന തലത്തിൽ ജ്ഞാനം നേടി എപ്പോഴും അക്ഷണബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത് ഭക്തപ്രഹ്ലാദ് മഹാരാജിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഭക്തപ്രഹ്ലാദന് സ്വന്തം പിതാവായിട്ടുള്ള ഹിരണ്യകശിപു പല രീതിയിലും ഉപദ്രവിക്കാനും അദ്ദേഹം വിഷ്ണു ഭക്തനായതുകൊണ്ട് തന്നെയും ഹിരണ്യകശിപു ഒരു വിഷ്ണു വിരോധി ആയതുകൊണ്ടും തന്റെ പുത്രൻ വിഷ്ണു ഭക്തനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ പുത്രനെ ഏത് വിധത്തിലും ആ വിഷ്ണു ഭക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ പുത്രൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ വിഷ്ണു ഭക്തിയിൽ നിന്ന് പിന്മാറിയില്ല. അപ്പൊ അതിൽ കോപാക്രാന്തനായിക്കൊണ്ട് തന്റെ പുത്രനെ വധിക്കുവാൻ തന്നെ തീരുമാനിക്കുകയും പല രീതിയിൽ ഭക്തപ്രഹ്ലാദ് മഹാരാജിനെ നശിപ്പിക്കാനായിട്ട് സ്വന്തം പിതാവ് തന്നെ ശ്രമിക്കുകയും ചെയ്തു. അപ്പം എന്താണ് ആ പ്രഹ്ലാദന്റെ ഭക്തി എന്ന് പറയുന്നത്?
അത്രയും ഉയർന്ന സ്ഥിരമായിട്ടുള്ള ദൃഢതമമായിട്ടുള്ള ഭക്തിയാണ്. ഏത് സാഹചര്യത്തിലും പല രീതിയിൽ ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കാൻ ശ്രമിച്ചു, മൃഗങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവിട്ട് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ പല രീതിയിൽ വലിയ മലയിൽ നിന്ന് താഴേക്കിട്ട് കൊല്ലാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പല രീതിയിൽ തന്റെ പുത്രനെ വധിക്കുവാനായിട്ട് ഹിരണ്യകശിപു ശ്രമിച്ചുവെങ്കിലും ആ സമയത്തൊന്നും ഒട്ടുമേ ഭയപ്പെടാതെ, ഒട്ടും അക്ഷോഭ്യനാവാതെ, ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും വളരെ അക്ഷോഭ്യനാവാതെ വളരെ ശാന്തനായിക്കൊണ്ട് ആ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ലവലേശം ഭയമില്ലാതെ അക്ഷോഭ്യനായിട്ട് നിലകൊണ്ട്. അതാണ് ഒരു ഭക്തന്റെ നില എന്ന് പറയുന്നത്. അപ്പൊ എന്നിട്ട് വളരെ ചിരിച്ചുകൊണ്ടാണ് ആ ഘട്ടത്തിൽ നിൽക്കുന്നത്. തനിക്ക് മുന്നിലുള്ള ആപത്തുകൾ, വലിയ കൊലകൊമ്പനായിട്ടുള്ള ആനയ്ക്ക് മുന്നിൽ കൊണ്ട് നിർത്തി, സിംഹത്തിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി കടിച്ചു കീറാൻ വേണ്ടിയിട്ട്, ആന കുത്തിക്കൊല്ലാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ ഹിരണ്യകശിപു സ്വന്തം പുത്രനോട് ചെയ്തിട്ടും അത്തരം ഘട്ടത്തിലൊക്കെ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വളരെ അത്ഭുതകരമായിട്ട് ഹിരണ്യകശിപു അവിടെ നിന്നെല്ലാം രക്ഷപ്പെടുകയും ചെയ്തു. അത്തരം ഒരു ഘട്ടത്തിലും ഹിരണ്യകശിപു ഭയന്നോടുകയോ അല്ലെങ്കിൽ ഭയന്ന് അലറി വിളിക്കുകയോ അല്ലെങ്കിൽ മനസ്സ് വിഭ്രാന്തി കൊണ്ട് എന്തെങ്കിലും ആവുകയോ ഒന്നും ചെയ്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത് അത്രയും ഭഗവാനിൽ ദൃഢതമമായിട്ടുള്ള ഒരു വിശ്വാസം, ഏകാഗ്രമായിട്ട് ഉറച്ച ഒരു വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ അക്ഷോഭ്യനായിട്ട് ശാന്തനായിട്ടാണ് അത്തരം ഘട്ടത്തിലൊക്കെ നിലകൊണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ്, അതാണ് ആ ഉയർന്ന തലം എന്ന് പറയുന്നത്. അപ്പം എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നതായും, അതായത് പറയുന്നുണ്ടല്ലോ, എവിടെ നിന്റെ വിഷ്ണു എന്ന് ചോദിക്കുമ്പോൾ ഈ മണ്ണിലും ഉണ്ടോ, ഈ തൂണിലുണ്ടോ, തുരുമ്പിലുണ്ടൊക്കെ ചോദിക്കുമ്പോൾ ഈ തൂണിലുണ്ട് എന്ന് പറയുമ്പോഴാണല്ലോ ഭഗവാൻ തൂണ് പിളർന്ന് അവതരിക്കുന്നത്. അപ്പം ഭഗവാന്റെ വാക്ക് സത്യമല്ല, തന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പം അതാണ് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ സുദൃഢമായിട്ടുള്ള ആ ഗാഠബന്ധം എന്ന് പറയുന്നത്. ഭക്തന് ഒരു നിമിഷം പോലും ഭഗവാനെ പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ ചിന്തിക്കാതെ, ഭഗവാനിൽ ഇങ്ങനെ ആനന്ദം കൊള്ളാതെ ഉള്ള ഒരു നിമിഷം ആ ഭക്തനില്ല. അങ്ങനെ ഇല്ലാത്തൊരു നിമിഷം ഭക്തനെ സംബന്ധിച്ച് വളരെ ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്ന ഒരു ഭക്തനെ ഒരിക്കലും ഭഗവാനും നഷ്ടപ്പെടുന്നില്ല, ആ ഭക്തന് ഭഗവാനെയും നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയുന്നു. അടുത്തത് കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് എങ്ങനെയാണ് ഓരോന്നിനെയും പ്രതിനിധീകരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഒരു ഭക്തൻ എപ്പോഴും എല്ലായിടത്തും മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ഈശ്വരനെയാണ് ദർശിക്കുന്നത്. അപ്പൊ ഉയർന്ന ജ്ഞാനിക്ക് കല്ലും മണ്ണും ഒക്കെ ഒരുപോലെയാണെന്ന് പറയുന്ന പോലെ എല്ലാ ജീവജാലങ്ങളെയും അദ്ദേഹം ദർശിക്കുമ്പോൾ ആ ജീവജാലങ്ങളുടെ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല അദ്ദേഹം അവരെ വിലയിരുത്തുന്നതും കാണുന്നതും പെരുമാറുന്നതും. അവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ആണ്, ആ ഈശ്വരനെയാണ് അവിടെ ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജ്ഞാനിക്ക് ഒരിക്കലും എല്ലാവരെയും വേറിട്ട് കാണാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ഓരോരുത്തരെയും വേറെ വേറെ ആയിട്ട് കാണാനായിട്ട് സാധിക്കില്ല. എല്ലാവരോടും ഒരേപോലെയാണ് പെരുമാറുന്നത്. അപ്പൊ കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. എല്ലാ ശക്തിയുടെ ആവിഷ്കാരം ഭഗവാനിൽ നിന്നാണ് തുടങ്ങുന്നത് എന്ന് ആ ഭക്തന് വ്യക്തമായിട്ട് ബോധം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ കൃഷ്ണാവബോധത്തിൽ തികച്ചും ഉറച്ച് ദൃഢമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്നും ഭഗവാനെ കൂടാതെ ഒന്നിനും ഈ ഭൗതിക പ്രപഞ്ചത്തിനോ ജീവജാലങ്ങൾക്കോ ദേവന്മാർക്കോ പോലും ഒന്നിനും നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ ഉയർന്ന തലത്തിലുള്ള ആ സിദ്ധാന്തം എന്ന് പറയുന്നത്, ആ മൗലിക സിദ്ധാന്തം എന്ന് മനസ്സിലാക്കുന്നതാണ് ഒരു ഉയർന്ന തലം എന്ന് പറയുന്നത്. അടുത്തത് പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തന്റെ ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പം അത്രയും ഉയർന്ന തലത്തിലെത്തിയ ഭക്തന്റെ ഭക്തിയാകുന്ന അഞ്ജനം കൊണ്ട്, ആ ഭക്തിനെ ഇവിടെ കൺമഷിയായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഭക്തിയാകുന്ന അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനാണ്. അങ്ങനെ ഉയർന്ന തലത്തിലെത്തിയ ആ ഭക്തൻ എപ്പോഴും ഭഗവാനെ ദർശിക്കുവാനും ഭഗവാനുമായിട്ട് നേരിട്ട് സംവദിക്കുവാനും സാധിക്കും. അപ്പം ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പം ഭഗവാൻ ഒരു നിമിഷം പോലും വിട്ടുപിരിയാത്ത ആ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കും. കാരണം പരമാത്മ രൂപത്തിൽ ഭഗവാനെ ഏതുനേരം തന്റെ ഹൃദയത്തിൽ ഭഗവാനെ ദർശിച്ചുകൊണ്ടായിരിക്കും ആ ഭക്തൻ ഇരിക്കുന്നത്. അപ്പൊ ആ ഭക്തൻ ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ എപ്പോഴും തന്റെ ഭക്തന് ഇങ്ങനെ ദർശനം കൊടുത്തുകൊണ്ട് എപ്പോഴും ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഗാഠബന്ധം അങ്ങനെ സുദൃഢമായിട്ട് മുന്നോട്ട് പോകുന്നു. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്.
കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത്രയും നേരം മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും യോഗചര്യകളെ കുറിച്ചും ഒക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായി തീരരുത്. നമ്മുടെ മനസ്സിനെ നമ്മൾ ശത്രുവാക്കി തീർക്കരുത്. നമ്മുടെ മനസ്സിനെ നമ്മൾ ബന്ധുവാക്കി മാറ്റണമെങ്കിൽ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കണം. നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരണം. കൃഷ്ണാവബോധം പരിശീലിക്കണം. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അർജുനൻ പറയുകയാണ്, മനസ്സ് ഭയങ്കര ചഞ്ചലമാണ് ഭഗവാനെ, അത് പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണ്. ഒരു കാറ്റിനെ വരെ വേണമെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും, പക്ഷെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. അത്രയേറെ അത് വഴങ്ങാത്തതും ബലമേറിയതുമാണ് ഭഗവാനെ എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. അപ്പം ഭഗവാന് അതിനെ മറുപടി പറയുകയാണ്. ഭഗവാൻ പറയാണ്, ശരിയാണ് പറഞ്ഞത്, അർജുനൻ പറഞ്ഞതുപോലെ തന്നെ വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ ഒട്ടും എളുപ്പമല്ലെന്ന് ഭഗവാന് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇതൊക്കെ നമുക്ക് തന്നത്, സൃഷ്ടിച്ചത് ഭഗവാനാണല്ലോ. അതുകൊണ്ട് ഭഗവാന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പം ഭഗവാൻ പറയുകയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായിട്ടും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ മാതാജി കേൾക്കുന്നില്ല. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ നെറ്റ് വീണ്ടും പോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കുന്നില്ല മാതാജി. മാതാജി ലെഫ്റ്റ് ആയി, നെറ്റ് വീണ്ടും കട്ടായി മാതാജിയുടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാട്ടില് മഴ ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എറണാകുളത്ത് എവിടെയെങ്കിലും കൃഷ്ണ ഇസ്കോണിന്റെ ഏതെങ്കിലും ഒരു സെന്റർ ഉണ്ടോ? നമുക്ക് ഒന്ന് പോയി ഭജിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സെന്റർ ഉണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ മാതാജി. എടപ്പള്ളിയിലുണ്ട് മാതാജി, ചങ്ങമ്പുഴ പാർക്കിന്റെ അടുത്തായിട്ട്. മാതാജി ഹരേ എവിടെയുള്ളത്? കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ ലൈവ് പോകുന്നതാണ്. ഇപ്പൊ ഒന്നും അതിനെ കുറിച്ച് പിന്നെ പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. മാതാജിക്ക് ശരി. കേറാൻ പറ്റുന്നില്ല. മണിഭൂഷത്തെ ഓക്കെ. മാതാജി വിളിച്ചു നോക്കാം. വെയിറ്റ് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ.
ഹരേ കൃഷ്ണ ഗീത മാതാജി ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ മാതാജി, ഞാൻ വിളിച്ചോണ്ടിരുന്നേ, അത് കട്ട് ചെയ്തിട്ട് വന്നേ. ഓക്കെ ഓക്കെ. ഒന്ന് തന്നെ ഹരേ കൃഷ്ണ. ഹോസ്റ്റ് മാതാജി ഒന്ന് തന്നെ ഹോസ്റ്റ് ആക്കുക, എന്നാലേ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ച് സമയം പോവല്ലോ ഈശ്വര, എന്ന് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പറയാം. ഓക്കെ മാതാജി, ഹോസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിന്റെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് നിസ്സംഗത കൊണ്ട്, പരിശീലനം കൊണ്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു. അടുത്തത് 41ാമത്തെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വ ശുചീനാം ശ്രീം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം കൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠുള്ള പുണ്യമക്കളുടെ അങ്ങനെയുള്ള ഒരു യോഗിക്ക് എന്താണ് സംഭവിക്കുക എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഭഗവാൻ ഈ പറയുന്നത്. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യ സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ ധനികരുടെ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു എന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നവര് വീണ്ടും ഭൗതികതയിലേക്ക് വീണു പോയാലും അത് അവർക്ക് അതിന്റെ പാപമൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അവർക്ക് ഉപരിലോകങ്ങളിൽ, ഉയർന്ന ലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനും പിന്നീട് അവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് നല്ല പുണ്യാത്മാക്കളുടെ, ഭക്തന്മാരുടെ ഒക്കെ, ധനികരുടെ ഒക്കെ കുടുംബത്തിൽ വീണ്ടും പിറന്നുകൊണ്ട് അവർക്ക് വീണ്ടും കഴിഞ്ഞ പൂർവ്വജന്മത്തിൽ അവർ എവിടം തൊട്ടാണോ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിച്ചത് അതിനുശേഷമുള്ള ബാക്കി പടികളിലേക്ക് അവർക്ക് ഉയരാനായിട്ടും സാധിക്കും. ഭഗവാൻ ആ കാരുണ്യം കൊടുക്കുമെന്ന് പറയണം. അടുത്ത് 47ാമത്തെ ശ്ലോകം. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാം ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത. വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് ആത്മയോഗിയും ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പം അത്യുത്തമനായിട്ടുള്ള യോഗി എങ്ങനെയുള്ളവനാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മറ്റത് അഷ്ടാംഗ യോഗികളെ കുറിച്ച് പറഞ്ഞു. എന്നാൽ അഷ്ടാംഗ യോഗ ചര്യയിലൂടെ ഭഗവാനെ അറിയുകയും കൃഷ്ണാവബോധത്തിലേക്ക് എത്തുകയും ചെയ്യുക, ഭഗവാനെ മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്ന യോഗിയാണ് ഏറ്റവും അത്യുത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുകയാണ്. അപ്പം പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും. ഭഗവാനോട് ദൃഢതമമായിട്ട് ആ യോഗത്തിൽ, അതായത് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനുമായിട്ട് എപ്പോഴും ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നു. അതിനെയാണ് ഇവിടെ എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. അപ്പം സാക്ഷാൽ ഭഗവാൻ തന്നെയാണല്ലോ ഈശ്വരൻ. അപ്പൊ ആ ഈശ്വരനുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും ആ കൃഷ്ണാവബോധം അനുഷ്ഠിക്കുന്ന ആ ഒരു യോഗി തന്നെയാണെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ അതാണ് യഥാർത്ഥ യോഗി, ഉത്തമനായിട്ടുള്ള യോഗി. അപ്പൊ ഇവിടെ ഭക്തി യോഗത്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഈ 8 പടികളും, അഷ്ടാംഗ യോഗത്തിന്റെ 8 പടികളും കടന്നിട്ട് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് വീണ്ടും വഴി തെറ്റി നമ്മൾ ആ ഭൗതികതയിലേക്ക് വീഴാൻ ഉള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. എന്നാൽ നമ്മൾ ആ അഷ്ടാംഗയോഗി അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധം പരിശീലിക്കുന്ന തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പരിപൂർണതയിൽ എത്താൻ സാധിക്കും. നമുക്ക് ആ പരമപദത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പം ഭക്തി യോഗമാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആ യോഗം. അഷ്ടാംഗ യോഗത്തെ കഴിഞ്ഞും കർമ്മയോഗം അനുഷ്ഠിച്ചാലും ജ്ഞാനയോഗത്തിലും എല്ലാറ്റിനും ഉപരിയായിട്ട് നിൽക്കുന്നത് യോഗം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. ഭക്തി യോഗയിൽ കൂടി മാത്രമേ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലെ ആ യജ്ഞങ്ങളെ കുറിച്ച് പറയാണ്. സത്യയുഗത്തിൽ ധ്യാനമാണ്, ത്രേതായുഗത്തിൽ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ്, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന, ഈ കലിയുഗത്തില് ഹരിയുടെ നാമജപമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു അധ്യായത്തിൽ മനസ്സിലാക്കിയിരുന്നു. അപ്പം ഈ കലികാലത്ത് ഹരിയുടെ നാമജപ യജ്ഞം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനുള്ള അറിവും കഴിവും ഒന്നുമില്ല. അവർക്ക് ആയുസ്സും കുറവാണ്.
വേദങ്ങളൊന്നും പഠിക്കാനുള്ള ഒരു സമയമോ സാഹചര്യമോ ഒന്നും ഇന്ന് കാലത്തില്ല. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിലേക്ക് വേണ്ടി ഭഗവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് ഭഗവാൻ ഹരിയുടെ നാമം ജപിച്ചുകൊണ്ട് ആ പരമപദം പോകാനുള്ള അനുഗ്രഹമാണ്. അപ്പം ഭഗവാൻ തന്നെ കലിയുഗത്തില് ഈ ഹരിനാമ സങ്കീർത്തനം നമുക്ക് തന്നിരിക്കുന്നത്. ഭഗവാൻ തന്റെ ഗുഹ്യാവതാരമായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ആ ഹരിനാമ സങ്കീർത്തനം തന്നിരിക്കുന്നത്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലേർ നാസ്തേവ നാസ്തേവ ഗതിരന്യഥ. അതായത് ഈ ഹരിയുടെ നാമമല്ലാതെ മറ്റൊരു ഗതിയും, ഹരിയുടെ നാമം ജപിക്കുകയല്ലാതെ മറ്റൊരു ഗതിയുമില്ല, മറ്റൊന്നുകൊണ്ടും നമുക്ക് രക്ഷയില്ല എന്നാണ് അതിലൂടെ പറയുന്നത്. അപ്പം എന്താണ് നമുക്ക് നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നിരിക്കെ നമ്മൾ മറ്റു പല വളഞ്ഞ വഴികളിലൂടെ, മറ്റു പല ഊഹാപോഹങ്ങളിലൂടെ നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരാൻ ശ്രമിക്കും തോറും നമുക്ക് ആ പരിപൂർണതയിൽ എത്താൻ ആയിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ആ പരിപൂർണ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നതാണ് ഈ ഒരു ഉദാഹരണം. അപ്പൊ ഇനി അടുത്തത് ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാന തത്വങ്ങൾ. അതായത് ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് കലിയുഗത്തില് നമുക്ക് വേണ്ടിയിട്ട് ഈ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അതൊരു ഭക്തന്റെ ഭാവത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ബദ്ധാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഹരേ കൃഷ്ണ എന്ന്, അതായത് വേദങ്ങളിൽ ആ മന്ത്രം ഹരേ രാമ എന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ആ മന്ത്രത്തിനെ സാധാരണ ജനങ്ങളേക്കും, വേദമന്ത്രങ്ങളൊക്കെ വേദത്തില് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന മന്ത്രമായിരുന്നു ഈ മന്ത്രം. അപ്പം ഈ മന്ത്രത്തെ ബ്രാഹ്മണർക്ക്, ഉയർന്ന തലത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. താഴേക്കിടയിലുള്ള ജനങ്ങൾക്കൊന്നും ആ പരമപദം പ്രാപിക്കാനുള്ള ഒരു അവസരം കൂടി തരുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ മന്ത്രത്തെ എല്ലാവർക്കും ജപിക്കത്തക്ക രീതിയിൽ ഹരേ കൃഷ്ണ എന്ന് അതിന്റെ നിയമം മാറ്റിക്കൊണ്ട് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ജപിക്കാൻ, ഏത് തരത്തിലുള്ള, ഏത് താഴേക്കിടയിലുള്ളവരായിരിക്കട്ടെ, ശൂദ്രനായിക്കോട്ടെ, അതിലും താഴത്തെ അതിലും മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നവന്, എത്ര ദുഷിച്ച കർമ്മം ചെയ്യുന്നവന് പോലും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ആ ഭഗവാനെ പ്രാപിക്കുവാനും ആ മനസ്സിനെ മാറ്റിക്കൊണ്ട് മനസ്സിനെ ഉദ്ധരിക്കുവാനുമുള്ള ഒരു അവസരം ഭഗവാൻ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം. കലിസന്തരണോപനിഷത്ത് എന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനെ പറയുന്നത്. ഈ മഹാമന്ത്രം നമുക്ക് തന്നത് ഈ ചൈതന്യ മഹാപ്രഭുവാണ്, ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പം ഈ കലിയുഗത്തിൽ എന്ന് പറയുന്നത് വളരെ ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടമാണ്, അധർമ്മങ്ങൾ വിളയാടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ കലിയുഗത്തിലെ ജനങ്ങൾക്കായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഏറ്റവും ധർമ്മമായിട്ട് പറയുന്നത്. മറ്റെല്ലാം കൊണ്ടും ഈ കലിയുഗം വളരെ നാശം ഉണ്ടാകുന്ന, അധർമ്മം വിളയാടുന്ന ഒരു സമയമാണ്, കാലഘട്ടമാണ്, ഒരു യുഗമാണ്. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിൽ ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു കർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഗംഭീരമായിട്ടുള്ള ഒരു രീതി മറ്റെവിടെയും കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുന്നത്. അപ്പം മറ്റേത് യുഗത്തിനെ കഴിഞ്ഞും എളുപ്പമായിട്ട് ഈ കലിയുഗത്തില് പരമപദം പ്രാപിക്കാനുള്ള വഴിയാണ് ഹരേ കൃഷ്ണ നാമമന്ത്രത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നതാണ്. എന്റെ പ്രിയ രാജാവെ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈ യുഗത്തിൽ ഒരു നല്ല ഗുണം എപ്പോഴുമുണ്ട്. അത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഈ ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവാനും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ യുഗത്തില് മറ്റെല്ലാം കൊണ്ടും അധർമ്മം വിളയാടുന്ന ഒരു യുഗമാണെങ്കിലും ഈ യുഗത്തിൽ ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് പറയുന്നതും മറ്റു യുഗത്തിലുണ്ടായിരുന്ന ആൾക്കാർ പോലും ആഗ്രഹിക്കുന്നത് ഈ യുഗത്തില് ഈ ഹരിനാമം ജപിച്ചുകൊണ്ട് പരമപദം പ്രാപിക്കാൻ ഉതകുന്ന രീതിയിൽ ഈ യുഗത്തിൽ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് പറയുന്നത് എന്താണ്? ഭഗവാൻ ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ മറ്റു യുഗത്തിലുള്ളവരും മുനിമാര് പോലും ഈ യുഗത്തിൽ ജനിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ നാമം ജപിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള യുഗത്തിലുള്ളവർക്കൊക്കെയാണ് ധ്യാനം ചെയ്യണം, യജ്ഞം അനുഷ്ഠിക്കണം, വിഗ്രഹാരാധനയിലൂടെയൊക്കെയാണ് അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഏറ്റവും ലളിതമായിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഈ കലിയുഗത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം. മറ്റെല്ലാം കൊണ്ടും കലിയുഗം അധർമ്മം നിറഞ്ഞതാണ്. അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, 25ാമത്തെ ശ്ലോകത്തില്, യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപ യജ്ഞമാണെന്ന് പറയുന്നുണ്ട്. അപ്പം നാമജപത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പം ഭഗവാന്റെ ആ വിശുദ്ധ നാമം ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു അവിടെ അവ ഓർക്കുന്നതിനുള്ള കഠിനമായിട്ടുള്ള നിയമങ്ങളില്ല. അപ്പം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന് യാതൊരു നിയമങ്ങളോ നിയമവ്യവസ്ഥകളോ ഇല്ല. ഇന്ന സമയത്തെ ജപിക്കാവല്ല, ഇന്നത് കൊണ്ട് ജപിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും അതിനുള്ള നിയമവ്യവസ്ഥകൾ ഒന്നും തന്നെ ഇല്ല. ഭഗവാന്റെ നാമം എപ്പോഴും നമുക്ക് ജപിക്കാവുന്നതാണെന്ന് പറയാം. അപ്പം ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മഹാമന്ത്രം ചൊല്ലുന്നതിനാണ്, അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം.
അപ്പം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാന്റെ കൂടെ നിത്യാനന്ദ പ്രഭുവായിട്ട് സാക്ഷാൽ അനന്തശേഷനും അദ്വൈത പ്രഭുവായിട്ട് ബ്രഹ്മദേവന്റെ മഹാദേവന്റെ അംശമായിട്ട് അദ്വൈത മഹാപ്രഭുവും എന്താണ് ശ്രീവാസ പണ്ഡിറ്റായിട്ട് ഗദാധര പണ്ഡിറ്റായിട്ട് ശ്രീമതി രാധാറാണിയും ശ്രീവാസ് പണ്ഡിറ്റായിട്ട് നാരദ മഹാമുനിയും ആണ് ഭഗവാന്റെ കൂടെ ഭഗവാന്റെ സന്തത സഹചാരികളായിട്ട് വന്നത്. അപ്പം ഇവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്. അപ്പം ഇവരെല്ലാം സ്തുതിച്ചുകൊണ്ടും ഇവർക്കെല്ലാം മംഗളം അർപ്പിച്ചുകൊണ്ടും നന്ദി ചൊല്ലിക്കൊണ്ടുമാണ് നമ്മൾ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി തുടങ്ങുന്നത്. ഈ പഞ്ചതത്വങ്ങളെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ, നിത്യാനന്ദ പ്രഭുവിനെ, അദ്വൈത മഹാപ്രഭുവിനെ, ഗദാധര പണ്ഡിറ്റിനെയും ശ്രീവാസാദി പണ്ഡിറ്റിനെയും നമ്മൾ സ്തുതിച്ചുകൊണ്ടാണ് ആ പഞ്ചതത്വ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം തുടങ്ങുന്നത്. അപ്പൊ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ആദ്യം മഹാമന്ത്രം ശ്രവിക്കുക, നമുക്ക് കേൾക്കാൻ മാത്രം ഉച്ചത്തിൽ. നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ തന്നെ ആ മന്ത്രം നമുക്ക് തന്നെ കേൾക്കാൻ സാധിക്കുന്ന വിധത്തിൽ അതിനുള്ള തക്കതായിട്ടുള്ള ഉച്ചത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മന്ത്രം ശ്രവിക്കുക, അതായത് നമ്മൾ ജപിക്കുന്നത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേൾക്കുക. ഓരോ നാമവും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് ജപിക്കുക. പിന്നെ പറയുന്നത് ഓരോ പേരും വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അതായത് ഭഗവാന്റെ നാമം വളരെ വ്യക്തമായിട്ടും ശുദ്ധമായിട്ടും സ്ഫുടമായിട്ട് ഉച്ചരിക്കണം. അതിലൊരു വികലമായിട്ട് ഉച്ചരിക്കരുത്. ഹരേ രാമ ഹരേ കൃഷ്ണ അങ്ങനെയൊന്നും ഉച്ചരിക്കരുത് എന്നാണ് പറയുന്നത്. ഓരോ പേരും വളരെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. നീ സ്പീഡിലാണ് ഉച്ചരിക്കുന്നത്, നമ്മൾ അമിതമായിട്ടുള്ള സ്പീഡിലും പാടില്ല, ഒരുപാട് സ്പീഡ് കുറച്ചും പാടില്ല, ഒരു മീഡിയം സ്പീഡിൽ വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. ആ ജപിക്കുന്ന ഭഗവാന്റെ ഓരോ നാമവും വളരെ വ്യക്തമായിട്ട് വേണം ഉച്ചരിക്കാൻ. അത് വികലമായിട്ട് അതിനെ മോശമാക്കിക്കൊണ്ട് ജപിക്കാനായിട്ട് പാടില്ല എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വ്യക്തമായിട്ടും ശുദ്ധമായിട്ടും ശ്രദ്ധയോടെയും ജപിക്കണം എന്ന് പറയുന്നു. പിന്നീട് മഹാമന്ത്രം വളരെ ആദരവോടുകൂടിയും ഭക്തിയോടും കൂടി വേണം നമ്മളത് ജപിക്കുവാനായിട്ട്. പിന്നെ നമുക്ക് നാമം ജപിക്കുന്നതിന് ഏത് സ്ഥലത്തും നമുക്ക് ഇരുന്ന് ജപിക്കാം, ഇരുന്ന് കൊണ്ട് ജപിക്കാം, നടന്നുകൊണ്ട് ജപിക്കാം, ഏത് ദിശയിൽ ഇരുന്നും ജപിക്കാം. ഏത് വടക്കോ തെക്കോ കിഴക്കോ പടിഞ്ഞാറോ അതിന് ദിശ ഇന്ന ദിശയിലേക്ക് ഇരുന്നേ ജപിക്കാവൂ. അങ്ങനെയൊന്നും യാതൊരുവിധ നിഷ്കർഷകളോ നിയമങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഏത് ദിക്കിൽ വേണമെങ്കിലും അഭിമുഖീകരിച്ചിരുന്നുകൊണ്ട് നമുക്ക് ജപം ചെയ്യുവാനായിട്ട് സാധിക്കും. എപ്പോ വേണമെങ്കിലും നമുക്ക് മഹാമന്ത്രം ചൊല്ലാം. ഇന്ന സമയത്തെ ചൊല്ലാൻ പാടുള്ളൂ എന്നൊന്നും യാതൊരുവിധ നിയമ നിബന്ധനകളും ഈ മഹാമന്ത്രം ജപിക്കുന്നതിനില്ല. എന്നിരുന്നാൽ തന്നെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ മനസ്സിനെ കൂടുതൽ നമുക്ക് നിയന്ത്രിക്കാനും അതിൽ ശ്രദ്ധ കൊടുക്കുവാനും പറ്റിയ ഒരു സമയം എന്ന് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള ഒരു സമയമാണ്. എല്ലാം കൊണ്ട് നമുക്ക് മാനസികമായിട്ട് ഉയരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമായതുകൊണ്ട് തന്നെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ചൊല്ലുവാനായിട്ട് നമുക്ക് പറയുന്നു. എപ്പം വേണമെങ്കിലും ജപിക്കാമെങ്കിലും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ജപിക്കുന്നതാണ്. അടുത്തത് കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നമുക്ക് ജപം ചെയ്യാം. രാവിലെ കുളിക്കാൻ സാധിക്കുന്നവർക്ക് കുളിച്ചതിന് ശേഷം നാമം ജപിക്കാം. അല്ലെങ്കിൽ അങ്ങനെ പറ്റാത്തവർക്ക് കൈകാലുകളൊക്കെ ശുദ്ധമാക്കിക്കൊണ്ട് അങ്ങനെ ജപം ചെയ്യാനായിട്ട് സാധിക്കും. കൃത്യം ഇത്ര മുത്തുകൾ എണ്ണം പിടിച്ച് തന്നെ ജപിക്കണം. ഭഗവാൻ പറയുന്നുണ്ട് എണ്ണങ്ങളിൽ ഭഗവാൻ 108 എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ 108 മന്ത്രങ്ങളുടെ 108 മുത്തുകളും ഭഗവാന്റെ പ്രിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗോപികമാരെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാന്റെ പ്രധാനപ്പെട്ട ഗോപികമാരെ പ്രതിനിധീകരിക്കുന്നതാണ് 108 മുത്തുകൾ. അതുകൊണ്ട് തന്നെ എണ്ണം പിടിച്ച് ജപിക്കുക എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നതിന് ശുപാർശ ചെയ്യുന്നു. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഇനി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നത് കുറഞ്ഞത് 108 തവണ ചൊല്ലുമ്പോഴാണ് ഒരു മാലയാവുന്നത്. ഇനി നാമം ജപിക്കുമ്പോൾ ചെയ്യുവാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് പറയാണ്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് ചൊല്ലരുത്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ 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 അങ്ങനെ മാത്രം, അതായത് ഹരേ കൃഷ്ണ അത് തന്നെ വീണ്ടും വീണ്ടും ജപിച്ചുകൊണ്ടിരിക്കരുത്. ചൊല്ലുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് തന്നെ വ്യക്തമായിട്ട് ശുദ്ധമായിട്ട് സ്ഫുടമായിട്ട് ജപിക്കണം. അടുത്തത് ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ജപിക്കരുത്. അപ്പം ജപമാലയിലെ 108 മുത്തുകൾ കഴിഞ്ഞ് ഒരു വലിയൊരു മുത്തുണ്ട്. ആ മുത്തില് നമ്മൾ ഒരിക്കലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനുള്ള മുത്തല്ലാതെ അത് ആ മുത്ത് എന്ന് പറയുന്നത് പഞ്ചതത്വ മന്ത്രം ജപിക്കുവാനുള്ള മുത്താണിത്. അപ്പൊ ആ മുത്തിൽ നമ്മൾ ഒരിക്കലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനായിട്ട് പാടില്ല.
ആ കൃഷ്ണമുത്ത് അല്ലെങ്കിൽ മേരുമുത്ത് എന്നാണ് ആ വലിയ മുത്തിനെ പറയുന്നത്. അപ്പൊ ആ മുത്തില് പഞ്ചതത്വ മന്ത്രം ജപിക്കേണ്ട മുത്താണത്. അതിലൊരിക്കലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കരുത്. പിന്നെ നമ്മൾ മറ്റ് പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, പത്രം വായിച്ചുകൊണ്ടോ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. TV കണ്ടുകൊണ്ടോ മൊബൈല് കണ്ടുകൊണ്ടോ ഒന്നും നമ്മൾ ഒരു കാരണവശാലും മന്ത്രം ചൊല്ലാൻ പാടില്ല. അതൊക്കെ അപരാധമാണ്. പിന്നീട് നാമജപത്തിന്റെ ഗുണങ്ങളെ പറ്റി പറയുന്നു. ഇപ്പം മനസമാധാനം, എന്താണ് യഥാർത്ഥ സന്തോഷം നമുക്ക് നാമജപത്തിലൂടെ, ശ്രദ്ധയോട് കൂടിയിട്ടുള്ള നാമജപത്തിലൂടെ നമുക്ക് മനസമാധാനം ലഭിക്കുന്നു. അശ്രദ്ധമായിട്ടും ഇപ്പൊ ഈ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ എങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടോ മൊബൈൽ കണ്ടുകൊണ്ടോ ഒക്കെ നാമജപം ഒരു വഴിപാട് പോലെ അശ്രദ്ധമായിട്ട് ചെയ്യുന്നത് അത് അപരാധവുമാണ്. നമുക്ക് നമ്മുടെ മനസ്സൊരിക്കലും ഉയരുകയില്ല, അത് ദോഷവുമാണ്. നമുക്ക് ഒരിക്കലും ഉയരാനായിട്ട് വളരെ സമയമെടുക്കും നമ്മൾ. പക്ഷെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ ജപിക്കേണ്ടതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എപ്പോഴും നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു സന്തോഷം ലഭിക്കുന്നു. നമ്മുടെ ജ്ഞാനം നമുക്ക് വർദ്ധിക്കുന്നു, അജ്ഞാനം ഉണ്ടാകുന്നു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ എന്താണ് അടുത്തത്? ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നമുക്ക് ഉത്കണ്ഠകളിൽ നിന്നും ഭയത്തിൽ നിന്നും ഒക്കെ നമ്മുടെ മനസ്സിന് മോചനം നേടുന്നു. ഇത്രയുമാണ് നാമജപത്തിന്റെ ഗുണങ്ങൾ, നാമജപം കൊണ്ടുള്ള ഗുണങ്ങൾ പറയുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ആ ക്വസ്റ്റ്യൻ ആൻസറിൽ ഇത് ഇപ്പൊ അവസാനം നാമജപത്തിന്റെ ഗുണങ്ങളെ കുറിച്ചുള്ള ആ ചോദ്യത്തിന് ഉത്തരവും കൂടിയാണിത്. അപ്പം ബാക്കി നമുക്ക് ആ ചോദ്യം നോക്കാം, ചോദ്യോത്തരം നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പെട്ടെന്ന് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് നമുക്ക്